ഹലോ ഫ്രണ്ട്സ്, അവർ സീരീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹെലികോപ്റ്റർ ആണ്. ഹെലികോപ്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് കറങ്ങി കറങ്ങി നിലത്തേക്ക് വീണതാണ്. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ എന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിട്ടാലോ. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതിന് ആവശ്യമായിട്ടുള്ളത് ആകെ ഒരു ഇതുപോലത്തെ ഒരു കുഞ്ഞ് ഷീറ്റാണ്, പേപ്പർ വെള്ള കളർ ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് ഇങ്ങോട്ട് നട്ടു മടക്കുക, ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളത് നിവർത്തുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് അത് നിവർത്തിയതിന് ശേഷം ഈ ഭാഗത്തിട്ട് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗം എടുത്തിട്ട് ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇത് ഈ എഡ്ജ് എടുത്തിട്ട് ഈ എഡ്ജിലോട്ട് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. കൃത്യം കണ്ട. അതിനുശേഷം അതൊന്ന് നിവർത്തുക. എന്നിട്ട് ആ വര ഉണ്ടാവില്ല, അത് ചെറുതായിട്ടൊന്ന് കീറെടുത്താൽ മതി. ഇപ്പൊ നമ്മളിങ്ങനെ കീറെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്കത് നിവർത്താം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ഭാഗം എടുത്തിട്ട് ഇങ്ങോട്ടും ഈ ഭാഗം എടുത്ത് ഇങ്ങോട്ടും മടക്കുക. നമുക്കിപ്പോ ഇങ്ങനെ കിട്ടും, കണ്ടോ? ഇങ്ങനെ കിട്ടും നമുക്ക്. ഇനി നമുക്കിത് ഇതിന്റെ നടുഭാഗം ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ വരെ കീഴെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അതും ഫോൾഡ് ചെയ്യുക. ഇതിപ്പോ നമ്മൾ ഇങ്ങോട്ടല്ല ഫോൾഡ് ചെയ്ത്, ഇനി ഈ ഭാഗം എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യണം. കണ്ടോ? എന്നിട്ട് നമ്മളത് ചെറുതായിട്ടൊന്ന് നിവർത്തി കൊടുത്താൽ മതി, ഫുള്ളായിട്ട് നിവർത്തണ്ട. നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടും. പിന്നെ വേറെ കാര്യം കൂടി ചെയ്യാനുള്ളത്, ഇതിന്റെ ഈ അടിഭാഗമില്ലേ, ഫസ്റ്റ് ഇങ്ങോട്ട് മടക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മടക്കുക. ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയ ഹെലികോപ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ പ്ലെയിനിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. കണ്ടോ? ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി വീഴുന്നതാണ്. ഞാൻ അടുത്ത് വന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ? ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി ഇറങ്ങി വീഴുന്ന പ്ലെയിനാണ്. ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി ഇറങ്ങി നിലത്തി വീഴും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.